ഹായ് ഫ്രണ്ട്സ്, നിഞ്ചസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി പുട്ടാണ്. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കഴിക്കാൻ ഇൻട്രസ്റ്റ് തോന്നുന്ന ഒരു വെറൈറ്റി പുട്ടാണ്, അല്ലെങ്കിൽ കളർഫുൾ പുട്ടാണ്. നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്കിവിടെ വേണ്ടത് ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയാണ്, പിന്നെ വേണ്ടത് ഒരു ക്യാരറ്റ്, പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അടുക്കള ചീരയാണ്. നിങ്ങൾക്ക് ഏത് കളറിൽ ചീരകളും ഉപയോഗിക്കാം, പച്ച കളറുള്ള ഏത് സാധനവും ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇത് ഞാനിവിടെ വേവിച്ച ബീട്രൂട്ട് മിക്സിയിലിട്ട് ജ്യൂസാക്കിയെടുത്തതാണ്, പിന്നെ ഈ ചീരയും മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുത്തതാണ്, പിന്നെ നമ്മുടെ ക്യാരറ്റ് വേവിച്ചിട്ടാണ് ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുത്തത്. നമുക്കിനി ഇതിലേക്ക് പുട്ടിൻ്റെ പൊടിയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് മിക്സായി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. നമ്മൾ സാധാരണ പുട്ടെങ്ങനെയാണ് ഉണ്ടാക്കുക, അതേപോലെ തന്നെ വെള്ളം ഉപയോഗിക്കുന്നതിന് പകരം ഇതിൻ്റെ പച്ചക്കറീൻ്റെ ഈ ഒരു വെജിറ്റബിളിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ഇട്ടിട്ട് മിക്സാക്കി നനച്ചു കൊടുക്കുന്നു. ഞാനിവിടെ ബീട്രൂട്ട് വേവിച്ചിട്ടാണ് മിക്സിയിലിട്ട് അരച്ചത്, അതുകൊണ്ട് ആ ബീട്രൂട്ടിൻ്റെ പച്ച മണം അതങ്ങനെ ഇല്ല. അതുകൊണ്ട് നിങ്ങളും വേവിച്ചിട്ട് അല്ലെങ്കിൽ ആ മണം ഇഷ്ടമുള്ള ആൾക്കാർ അതേപോലെ തന്നെ മിക്സിയിലിട്ടൊന്ന് അരച്ചതിന് ശേഷം എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് തരം കളറുള്ള പച്ചക്കറി വെജിറ്റബിൾസ് എടുത്തിട്ട് ഇതേപോലെ ജ്യൂസാക്കിയെടുത്തതിന് ശേഷം എടുക്കാം. നിങ്ങൾ വയലറ്റ് ക്യാബേജ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അത് വെച്ചിട്ട് നമുക്കാക്കാം. ഇതിവിടെ ഇപ്പോൾ ഞാൻ ക്യാരറ്റിൻ്റെയാണ് മിക്സാക്കി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് പിന്നെ ചീരയുടെ ജ്യൂസ് കൊണ്ട് നമുക്ക് ഈ പുട്ടിൻ്റെ പൊടി നനച്ചു കൊടുക്കാം. എനിക്കിവിടെ ചീര നല്ലവണ്ണം അരഞ്ഞ് കിട്ടിയിട്ടില്ല, നിങ്ങൾ അരക്കുമ്പോൾ നല്ലവണ്ണം അരച്ചാൽ മതി. എന്താ, ഞാനിവിടെ പച്ച കളറുള്ള നമ്മുടെ പുട്ടുപൊടിയും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബീട്രൂട്ടിൻ്റെ പുട്ടുപൊടിയാണ് ഇത്, പിന്നെ ഇത് ക്യാരറ്റ് പുട്ടുപൊടി, ഇത് ചീരയുടെ പുട്ടുപൊടി, പിന്നെ ആവശ്യത്തിന് തേങ്ങ. നമുക്കിത് പുട്ടുണ്ടാക്കാം. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ പുട്ട് സാധാരണ പുട്ടെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതേപോലെ തന്നെ പുട്ടുണ്ടാക്കുക. കുട്ടികൾക്ക് രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. നിങ്ങൾ ഇതേപോലെ കളർഫുള്ളായിട്ടുള്ള പുട്ടോ അല്ലെങ്കിൽ ദോശയോ ഇതേപോലെ അരി അരക്കുന്ന സമയത്ത് ഇതേപോലെ പച്ചക്കറി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചുവപ്പ് ദോശ, മഞ്ഞ ദോശ, പിന്നെ ഇതേപോലെ തന്നെ ഇട്ട പച്ചദോശ എല്ലാം ഉണ്ടാക്കാം. നമുക്ക് അത് നിങ്ങൾ അതേപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ അത് ഇൻട്രസ്റ്റോടെ കഴിക്കും, അവർ എത്തും. നമുക്ക് ഇനി ഇവിടെ ആവിയിലേക്ക് വേവിച്ചെടുക്കാം നമ്മുടെ പുട്ട്. ഇതാ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല കളർഫുള്ളായിട്ടുള്ള പുട്ട്. അല്ലെങ്കിൽ നമുക്ക് റെയിൻബോ പുട്ട് എന്ന് വേണ്ടിക്കലും വിളിക്കാം. ഇത് നിങ്ങൾ രാവിലെ കുട്ടികളെ മുന്നിൽ വെച്ച് കൊടുത്ത് നോക്കി അവർ നല്ല ഇൻട്രസ്റ്റോടെ എടുത്ത് കഴിക്കുന്നതായിരിക്കും. നമ്മുടെ റെയിൻബോ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.